ഒരു വിദേശ പൗരന്റെ തൊണ്ടി മുതലായ ഞെട്ടി അടിച്ചു മാറ്റി പ്രതിയെ രക്ഷിച്ചുവെന്ന കേസുമായി വർഷങ്ങളായി ആന്റണി രാജുവിനെ ക്രൂശിക്കാൻ നിൽക്കുന്നവർ ഒന്നോർക്കുക. കോടതിയിൽ കേസ് നീണ്ടുപോകുന്നത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലും ആദ്യ സംഭവമൊന്നുമല്ല. ആന്റണി രാജു ചെയ്തുവെന്ന് പറയുന്ന കുറ്റം എന്താണ്? തൻ്റെ അടുത്ത് വന്ന കക്ഷിയുടെ പേരിൽ ഉണ്ടായിരുന്ന കേസ് ശിക്ഷിപ്പിക്കാതെ വെറുതെ വിട്ടു എന്നല്ലേ ഉള്ളൂ? കോടതിയിൽ കയറി എൻ്റെ കക്ഷി തെറ്റ് ചെയ്തിട്ടുണ്ട് വെറുതെ വിടണം എന്ന് പറയാൻ ഒരു അഭിഭാഷകന് പറ്റുമോ? അഭിഭാഷകരെല്ലാം സത്യസന്ധമായി പറയാനാണെങ്കിൽ കോടതിയിൽ വാദപ്രതിവാദവും വിചാരണയും ഒന്നും വേണ്ട. കേസിലെ പ്രതി നേരിട്ട് കോടതിയിൽ കയറി കുറ്റം ചെയ്തു പോയി എന്നെ വെറുതെ വിടണം എന്ന് പറഞ്ഞാൽ പോരെ? കേസ് വാദിക്കാൻ അഭിഭാഷകരൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇവിടെ അതല്ല, അഭിഭാഷകൻ തൻ്റെ ചുമതല കൃത്യമായി നിർവഹിച്ചു, പ്രതിയെ വെറുതെ വിട്ടു. അതിൽ അഭിഭാഷകനെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. ഒരു വക്കീൽ എന്ന നിലയിൽ ആന്റണി രാജു പ്രഗത്ഭൻ എന്ന് തെളിയിച്ച കേസാണിത്. ഇനിയും മന്ത്രിപ്പണി കഴിഞ്ഞ് വക്കീൽ കുപ്പായവുമിട്ട് കോടതിയിൽ കയറിയാൽ പട്ടിണി കിടക്കേണ്ടി വരില്ല. കേസ് ഏത് വിധേയനെയും ജയിപ്പിക്കും. വാദി പ്രതിയുമാകും, പ്രതി വാദിയുമാകും. അയാളെ കുറ്റം പറയുന്നവർ ഒന്ന് ഓർക്കുക, കറുത്ത ഗൗണമിട്ട് വവ്വാലിനെ പോലെ കോടതിയിൽ നിൽക്കുന്നത് കോടതിക്ക് കണ്ണ് കിട്ടാതിരിക്കാനല്ല. ഇപ്പോൾ ഇത് പൊങ്ങി വരാനുള്ള കാരണം മനസ്സിലാക്കുന്നത് KSRTCയിലെ തൊഴിലാളി യൂണിയനുകൾക്കെതിരെ മന്ത്രി എന്ന നിലയിൽ ആന്റണി രാജു നടത്തുന്ന പോരാട്ടമാണ്. എങ്ങനെ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാതിരിക്കാമെന്ന് റിസർച്ച് ചെയ്യുന്ന ആന്റണി രാജുവിനെ എങ്ങനെയും താഴെ ഇറക്കാനുള്ള പദ്ധതിയുടെ ഭാഗമാണ് ഈ കേസ് പൊങ്ങി വന്നത്, അല്ല പൊക്കിക്കൊണ്ടുവന്നത്. തൊഴിലാളികളുടെ സംഘടിത ശക്തി മൂലം കാലാകാലങ്ങളിൽ കോർപ്പറേഷൻ നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. അത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അതിന് സമ്മതിക്കില്ല എന്നാണ് മന്ത്രി ആന്റണി രാജു പറയുന്നത്. മന്ത്രി തൊഴിലാളികളെ ഊട്ടാനിരിക്കുന്നവനല്ല, മറിച്ച് തൊഴിലുടമകളായ പൊതുജനത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാനിരിക്കുന്നവനാണ്. അത് ആന്റണി രാജു തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കുന്ന പണിയല്ല മന്ത്രിപ്പണിയെന്ന്, പൊതുജനത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാനാണ് ജനം MLA ആയും മന്ത്രിയായും അയാളെ തിരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്നത്. പൊതുജനത്തിൻ്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി നടക്കുന്നത് KSRTCയിലെ തൊഴിലാളികളല്ല, തൊഴിലാളി നേതാക്കന്മാരാണ്. തീർച്ചയായും ഇതിന് ഒരവസാനം വേണം. നല്ല 1% ജനങ്ങൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ നിൽക്കുമ്പോഴാണ് 1000 കണക്കിന് രൂപ ശമ്പളം പറ്റുന്നവൻ ഇവിടെ ആർക്കും ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നത്. ജനത്തിന് വേണ്ടി ഈ ബസ്സുകൾ ഇങ്ങനെ ഓടിക്കരുത്. ഈ പ്രസ്ഥാനം അടച്ചുപൂട്ടി ബസ്സുകൾ തൊഴിലാളികൾക്ക് വീതം വെച്ച് കൊടുത്ത് അവരോട് സ്വയം ജീവിക്കാനും കിട്ടുന്നതിൻ്റെ ഒരു വിധം കോർപ്പറേഷന് തരാനും പറയണം. വിദൂരഭാവിയിൽ അത് തന്നെ ഉണ്ടാകും. അത് ചെയ്തിട്ടേ ആന്റണി രാജു തൻ്റെ മന്ത്രിക്കസേരയിൽ നിന്നും ഇറങ്ങിപ്പോകൂ. ഇത് ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല, KSEBയിലെയും വാട്ടർ അതോറിറ്റിയിലെയും എല്ലാം പ്രശ്നങ്ങളാണ്. 1.5 ലക്ഷം ശമ്പളം വാങ്ങുന്ന KSEB ജീവനക്കാർക്ക് കേരളത്തിലെ ആരോടും ഒരു പ്രതിബദ്ധതയും ഇല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളല്ലേ നമ്മൾ കാണുന്നത്? നികുതി അടയ്ക്കുന്ന പൊതുജനത്തെ കൊഞ്ഞനം കുത്തുന്ന ഇവരുടെ യൂണിയൻ പ്രവർത്തനം ആരോഗ്യകരമായ കാര്യങ്ങളിലേക്ക് മാത്രമായി ചുരുക്കണം. തൊഴിൽ നൽകുന്നവൻ പറയുന്നിടത്ത് തൊഴിലെടുക്കാൻ പറ്റാത്തവനെ അന്ന് തന്നെ പടിയടച്ച് പിണ്ടം വയ്ക്കണം. മറ്റൊരു സ്ഥലമാണ് വാട്ടർ അതോറിറ്റി. നിത്യദാന ചെലവിന് പോലും കാശില്ലാത്ത അവസ്ഥയിലായി. ഒരു CMD ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യങ്ങളെല്ലാം നടത്തുന്നത് ടെക്നിക്കൽ ഡയറക്ടറാണ്. ഒരാൾ പരാതിയുമായി ചെല്ലുമ്പോൾ അയാളെ കാണാൻ പോലും ഈ ടെക്നിക്കൽ ഡയറക്ടർക്ക് പേടിയാണ്. കൊറോണയുടെ പേരും പറഞ്ഞ് 25 അടി അകലത്തിൽ ഇരുത്തി മൈക്കിലൂടെ സംസാരിക്കും. നഴ്സുമാരും പോലീസുകാരും എല്ലാം രോഗികളെ അടുത്ത് നിന്ന് പരിചരിക്കുന്ന ഈ രാജ്യത്ത് ജനത്തിനെ കാണാൻ മടിക്കുന്ന ഇത്രയും വലിയ ഉദ്യോഗസ്ഥനെ തുടരാൻ അനുവദിക്കണമോ എന്ന് പരിശോധിക്കണം. നോട്ട് കെട്ടുകളുമായി നിൽക്കുന്ന കോൺട്രാക്ടർമാരെ കാണാൻ അയാൾക്ക് യാതൊരു കൊറോണയും പ്രശ്നമില്ലെന്നാണ് പിന്നാമ്പുറ സംസാരം. ആന്റണി രാജുവിനെ പോലെ റോഷിയും അതിൽ ശ്രദ്ധ ചെലുത്തണം. ജീവനക്കാർക്ക് പമ്പ് സ്റ്റേഷനുകൾ വീതിച്ചു കൊടുക്കണം. നാളെ ഓഫീസ് പൂട്ടി താക്കോൽ മുഖ്യമന്ത്രിയെ ഏൽപ്പിക്കണം. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ. ആന്റണി രാജുവിൻ്റെ പേരിൽ നിലവിളിക്കുന്നവർ എന്തുകൊണ്ട് സർക്കാർ പണം മോഷ്ടിച്ചു എന്ന് കണ്ടെത്തിയ കേസുകളിൽ അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാത്ത കേസുകൾ ചൂണ്ടിക്കാണിക്കുന്നില്ല? ട്രാവൻകൂർ ടൈറ്റാനിയം കേസിൽ 2006 അന്വേഷണം തുടങ്ങിയതല്ലേ? കോൺഗ്രസ് നേതാവായ KK രാമേന്ദ്രൻ മാസ്റ്റർ അല്ലേ ഈ വിവരം പൊതുജനത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്? എന്നിട്ടെന്തായി? ടൈറ്റാനിയം കേസിലെ പ്രതിയെ കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാക്കി കോൺഗ്രസ് മാതൃക കാണിച്ചു.
കോൺഗ്രസിന് ധാർമ്മികത ഉണ്ടായിരുന്നുവെങ്കിൽ ടൈറ്റാനിയം കേസിലെ പ്രതി പട്ടികയിൽ ഉണ്ടായിരുന്ന രമേശ് ചെന്നിത്തലയെ വിജിലൻസും ആഭ്യന്തരവും ഏൽപ്പിക്കുമായിരുന്നോ? എന്നിട്ടെന്തായി? കേരളം കട്ടുമുടിച്ചു എന്നൊരു DYSP പ്രാഥമിക അന്വേഷണം നടത്തി 10 അഴിമതികൾ അക്കമിട്ട് സർക്കാരിന് കൊടുത്തപ്പോൾ ആരോപണ വിധേയനെ ചെന്നിത്തല വിജിലൻസിൻ്റെ നേതൃസ്ഥാനത്ത് കൊണ്ടുവച്ചു, ഡയറക്ടറുടെ തൊട്ട് താഴെ. അയാൾ അയാളുടെ കേസും എഴുതിത്തള്ളി, ചെന്നിത്തലയുടെയും വേണ്ടപ്പെട്ടവരുടെയും കേസുകളും എഴുതിത്തള്ളി. ഇപ്പോൾ CBI അന്വേഷണത്തിലിരിക്കുന്ന ടൈറ്റാനിയം അഴിമതി കേസ് തേച്ചുമായിച്ച് കളയാൻ കേന്ദ്രവുമായി സമവായത്തിന് പോകുന്ന ചെന്നിത്തലയ്ക്കെതിരെ മിണ്ടാനുശരുള്ള ഏതെങ്കിലും കോൺഗ്രസ്സുകാരനുണ്ടോ? ഹൈക്കോടതിയിൽ പോകാനും കേസ് നടത്താനും ആംബിയറുള്ള ഏതെങ്കിലും കോൺഗ്രസ്സുകാരനുണ്ടോ? അതുണ്ടാവില്ല. അത് നമ്മുടെ ആളല്ലേ. കക്ഷിയെ കൊലക്കേസിൽ നിന്നും രക്ഷിക്കാൻ വെടിയുണ്ട വിഴുങ്ങിയ മല്ലൂർ ഗോവിന്ദപിള്ളയുടെ നാടാണിത്. അതായത്, അഭിഭാഷകർ കക്ഷികളുടെ കേസ് ഏറ്റെടുത്താൽ അത്രമാത്രം വിശ്വസ്തത കാണിക്കുന്ന നാടാണ്. അങ്ങനെ കക്ഷിയെ രക്ഷപ്പെടുത്തിയ ആന്റണി രാജുവിനെ ക്രൂശിക്കാൻ ശ്രമിക്കുന്നത് അഭിഭാഷക വൃത്തിയോട് കാണിക്കുന്ന അവഹേളനമാണ്. നിങ്ങളും കുറ്റം ചെയ്തിട്ട് ഓടിച്ചെല്ലുന്നത് ഇതേ അഭിഭാഷകരുടെ അടുത്തേക്കാണ്. ചെന്നിത്തലയുടെ കേസ് ഉടൻ അന്വേഷണം പൂർത്തിയാക്കണം എന്ന് പറഞ്ഞ് ഹർജി ഫയൽ ചെയ്തിട്ട് ആന്റണി രാജുവിൻ്റെ മുകളിൽ കയറിയിരുന്ന് തപ്പുകൊട്ട്. നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ.